രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ മാതാജി പ്രണാം മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളപ്പോ 13-ാമത്തെ അധ്യായം, 1-ാമത്തെ സ്കന്ധം 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. ആ അധ്യായമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ 2 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതില് സൂര്യസ്വാമി ആരെ കുറിച്ചാണ് പറയുന്നത്? വിദുരരെ കുറിച്ചാണ്. ജനനം പറയണു. ജനനം വിദുരരെ ജനിക്കുന്നത് യമരാജാവിന്റെ യമരാജന് ശാപം കിട്ടിയിട്ടാണ് ആരായിട്ട് ജനിക്കുന്നത്? വിദുരായിട്ട് ജനിക്കുക. ശൂദ്രകുലത്തില് വിദുരരായിട്ട് ജനിക്കുന്നതെന്ന് കണ്ടു. മഹാഭാരതത്തിലെ ഒരു ശ്രദ്ധയായ ഒരു വ്യക്തിയായിരുന്നു. പിന്നെ പാണ്ഡുവിന്റെയും ധൃതരാഷ്ട്രരുടെയും സഹോദരനാണ് എന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് 2-ാമത്തെ ശ്ലോകത്തില് വിദുരർക്ക് എന്ത് മനസ്സിലായി എന്ന് പറഞ്ഞത്? ജീവിതത്തിന്റെ പരമ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? എല്ലാ വിധത്തിലും ഭഗവാനെ, ഗോവിന്ദനെ, ഭഗവാൻ ശ്രീകൃഷ്ണനെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണെന്ന് മനസ്സിലായി. അത് ബോധ്യപ്പെട്ട ശേഷം പിന്നെ മൈത്രേയ മുനിയോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. കർമ്മം എന്താണ്, ജ്ഞാനം എന്താണ്, യോഗം എന്താണെന്നെ പറ്റി മൈത്രേയ മഹർഷിയോട് ചോദിക്കണം. അതെ, ചോദ്യങ്ങൾ ചോദിച്ച മനസ്സിലായപ്പോ അദ്ദേഹം ആ ചോദ്യങ്ങളിൽ നിന്ന് പിൻവാങ്ങി എന്ന് പറയുന്നുണ്ടല്ലോ. അതായത് എന്താണ് മനസ്സിലായത്? ജീവിതത്തിന്റെ പരമ പരിപൂർണത എന്ന് പറയുന്നത് എല്ലാ വിധത്തിലും എന്ത് ചെയ്യാ? ഗോവിന്ദനെ സംതൃപ്തനാക്കുക, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളത് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടപ്പോ പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ പിൻവാങ്ങി. അദ്ദേഹത്തിന് മനസ്സിലായി ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുക എന്നുള്ളതാണെന്ന് മനസ്സിലാക്കിയത്. പിന്നെ അതിലെ 2-ാമത്തെ ശ്ലോകത്തില് മെയിനായിട്ട് ഗോവിന്ദ ഭക്തി മനസ്സിലായി. പരമലക്ഷ്യം ഗോവിന്ദ ഭക്തി എന്നൊരു പേര് കിട്ടിയല്ലോ. അതെ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. 3-4 ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 3-4. തംഭന്തുമാകതം ദൃഷ്ട്വാ ധർമ്മപുത്രാ സഹാനുജഃ ധൃതരാഷ്ട്രോ യുയുത്സുച്ഛ സൂതശാരാദദാ പൃഥ
ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്ര ചോത്തര കൃപി അന്യാശ്ച ജാമയ പാണ്ഡോർ ജ്ഞാതയ സസുതാ സ്ത്രീയഃ. ചൊല്ലാം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം വായിച്ചതല്ലേ, ഭാവാർത്ഥം തൊട്ടല്ലേ. ഭാവാർത്ഥം ഗാന്ധാരിയെ കുറിച്ച് പറയാണ്. അപ്പൊ ഇവിടെ പറഞ്ഞത് വിതുരർ കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയത് കണ്ടപ്പോ കൊട്ടാര നിവാസികൾ യുധിഷ്ഠിര മഹാരാജാവും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ധൃതരാഷ്ട്ര, സാത്വികി, സഞ്ജയൻ, കൃപാചാര്യർ, കുന്തി, ഗാന്ധാരി, ദ്രൗപദി, സുഭദ്ര, ഉത്തര, കൃപി, കൗരവരുടെ നിരവധി മറ്റു പത്നിമാർ, ഇവരെല്ലാം പിന്നെ പുത്രസമേതരായ കൊട്ടാരത്തിലുള്ള മറ്റു സ്ത്രീജനങ്ങൾ എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ അദ്ദേഹത്തിനരികിലേക്ക് ധൃതിയിൽ ഓടിച്ചെന്നു. എല്ലാവരും സ്വബോധം തിരികെ കിട്ടിയതുപോലെ എല്ലാവരും കാണപ്പെട്ടു എന്നാണ് ഇതിൽ പറഞ്ഞത്. പിന്നെ ഭാവാർത്ഥത്തില് ഓരോരുത്തരെ കുറിച്ച് പറയുന്നതാണ്. ഫസ്റ്റ് പറയുന്നത് ഗാന്ധാരിയെ കുറിച്ചാണ് പറയുന്നത്. ഗാന്ധാരി ലോക ചരിത്രത്തിലെ ഉത്തമ പതിവ്രതയാണ് ഗാന്ധാരി. ഗാന്ധാരത്തെ, അതായത് ഇപ്പോഴത്തെ കാണ്ഡഹാർ, കാബൂൾ എന്നീ നഗരങ്ങൾ ഉൾപ്പെട്ട രാജ്യം, ഗാന്ധാര രാജാവായിട്ടുള്ള സുബലന്റെ പുത്രിയായിരുന്നു ഗാന്ധാരി. കന്യകാവസ്ഥയിൽ പരമശിവനെ പൂജിച്ചിരുന്നു. അപ്പൊ എന്താ പറഞ്ഞത്, ഗാന്ധാര ദേശത്തെ സുബലന്റെ പുത്രിയായിരുന്നു ഗാന്ധാരി. കന്യകാവസ്ഥയില് പരമശിവനെ പൂജിച്ചിരുന്നു. നല്ല ഭർത്താവിനെ ലഭിക്കാനായി ഹിന്ദുക്കളായ കന്യകമാർ സാധാരണയായി ശിവദേവനെ ആരാധിക്കുന്നു. ശിവദേവനെ പ്രസാദിപ്പിച്ച് 100 പുത്രന്മാരെ ലഭിക്കാനുള്ള ആശീർവാദം നേടിയതിനാൽ ഗാന്ധാരിയുടെ വിവാഹം അന്ധനായിരുന്നാലും ധൃതരാഷ്ട്രോടൊപ്പം നിശ്ചയിക്കപ്പെട്ടു. തന്റെ ഭാവി വരൻ അന്ധനാണെന്നറിഞ്ഞ ഗാന്ധാരി തന്റെ ജീവിത പങ്കാളിയെ അനുഗമിക്കാൻ സ്വമേധയാ കാഴ്ചയില്ലാതെ ഇരിക്കുവാൻ തീരുമാനിച്ചു. ആകയാൽ അവൾ അനേകം പട്ടുതുണികൾ കൊണ്ട് സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടുകയും തന്റെ ജ്യേഷ്ഠ ഭ്രാതാവായ ശകുനിയുടെ വഴികാട്ടലോടെ ധൃതരാഷ്ട്രയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിലെ കന്യകമാരിൽ അതിസുന്ദരിയായിരുന്നു ഗാന്ധാരി. മാത്രമല്ല അതുപോലെ തന്നെ തന്റെ ത്രൈഗുണങ്ങളാൽ സർവഥാ യോഗ്യയുമായിരുന്നു. ആകയാൽ അവൾ കൗരവ സദസ്സിലെ ഏവരുടെയും പ്രീതിക്ക് പാത്രമായിരുന്നു. ഗാന്ധാരി സർവ സദ്ഗുണങ്ങളാലും സമ്പന്നയായിരുന്നെങ്കിലും സ്ത്രീ സഹജമായ ചപലതയാൽ കുന്തിദേവി ഒരാൺകുട്ടിയെ പ്രസവിച്ചപ്പോൾ കുന്തിദേവിയുടെ അസൂയയുള്ളവളായി തീർന്നു. ഇരു രാജ്ഞിമാരും ഗർഭിണികളായിരുന്നെങ്കിലും ആദ്യം ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചത് കുന്തിദേവി ആയിരുന്നു. ആകയാൽ അപ്രകാരം കോപാകുലയായി തീർന്ന ഗാന്ധാരി സ്വന്തം വയറ്റിൽ മർദ്ദിച്ചതിനാൽ ഒരു മാംസപിണ്ഡത്തെ മാത്രം പ്രസവിക്കാനിടയായി. വ്യാസദേവ ഭക്തയായ അവർ വ്യാസദേവന്റെ നിർദ്ദേശമനുസരിച്ച് ആ പിണ്ഡത്തെ 100 വിഭജിക്കുകയും ഓരോ ഭാഗവും ക്രമേണ ഓരോ ആൺകുട്ടികളായി വളർച്ച പ്രാപിക്കുകയും ചെയ്തു. അപ്രകാരം 100 പുത്രന്മാരുടെ മാതാവാകുകയെന്ന ഗാന്ധാരിയുടെ ആഗ്രഹം സഫലമായി തീരുകയും എല്ലാ പുത്രന്മാരെയും തന്റെ ഉന്നത നിലയ്ക്കനുസരിച്ച് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധത്തെ സംബന്ധിച്ച ഗൂഢാലോചന പുരോഗമിച്ചുകൊണ്ടിരുന്ന വേളയിൽ പാണ്ഡവരോട് യുദ്ധം ചെയ്യുന്നതിനെ ഗാന്ധാരി അനുകൂലിച്ചിരുന്നില്ലെന്നു മാത്രമല്ല ഭ്രാതൃഹത്യക്ക് ഹേതുവാകുന്ന അത്തരമൊരു യുദ്ധത്തിന് കാരണമായി തന്റെ പതിയായ ധൃതരാഷ്ട്രയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാജ്യം 2 വിഭജിച്ച് ഒരു ഭാഗം പുത്രർക്കും മറ്റേത് സ്വപുത്രർക്കും നൽകാൻ ഗാന്ധാരി ആഗ്രഹിച്ചിരുന്നു. ഇവിടെ എന്താ പറയണത്, ഗാന്ധാരിയെ കുറിച്ചാണ് പറയുന്നത്. ഗാന്ധാരി കന്യകാവസ്ഥയിൽ മഹാദേവനെ പരമശിവനെ പൂജിച്ചിരുന്നു. നല്ല ഭർത്താവിനെ ലഭിക്കാനായിട്ട്
സാധാരണ കന്യകമാര് നടത്തുന്ന ആരാധന, മഹാദേവനെ ആരാധിക്കുക. ശിവദേവൻ പ്രസാദിച്ച് 100 പുത്രന്മാരെ ലഭിക്കാനുള്ളൊരു ആശീർവാദം ഗാന്ധാരിക്ക് നൽകി. അങ്ങനെ ഗാന്ധാരിയുടെ വിവാഹം അന്ധനായിരുന്ന ധൃതരാഷ്ട്രോടൊപ്പമാണ് നിശ്ചയിച്ചത്. അങ്ങനെ ഭാവി വരൻ അന്ധനാണെന്ന് അറിഞ്ഞപ്പോ ഗാന്ധാരി എന്താണ്, ജീവിത പങ്കാളിയെ അനുഗമിക്കാൻ വേണ്ടിയിട്ട് സ്വമേധയാ തന്നെ കാഴ്ചയില്ലാതിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അനേകം പട്ടുതുണികൾ കൊണ്ട് സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടി. അങ്ങനെ ജ്യേഷ്ഠ ഭ്രാതാവായിട്ടുള്ള ശകുനിയുടെ വഴികാട്ടലോടെയാണ് ധൃതരാഷ്ട്ര വിവാഹം കഴിക്കുന്നത്. അപ്പോ അതിസുന്ദരി ആയിരുന്നു ഗാന്ധാരി. പിന്നെ മാത്രമല്ല എല്ലാവിധ സ്ത്രൈഗുണങ്ങളാലും സർവ്വഥാ യോഗ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ കൗരവ സദസ്സിൽ എല്ലാവരുടെയും പ്രീതിക്ക് പാത്രമാകാൻ ആർക്ക് സാധിച്ചു? ഗാന്ധാരിക്ക് സാധിച്ചു. പക്ഷേ ഗാന്ധാരിക്ക് എന്താണ്, സാധാരണ സ്ത്രീകൾക്കുള്ള പോലെ തന്നെ സ്ത്രീ സഹജമായിട്ടുള്ള ചപലതകള്, അസൂയ, ദേഷ്യം, അതൊക്കെ ആർക്കും ഉണ്ടായിരുന്നു? ഗാന്ധാരിക്കും ഉണ്ടായിരുന്നു. അപ്പൊ കുന്തിദേവി ഒരു ആൺകുട്ടിയെ പ്രസവിച്ചപ്പോ കുന്തിദേവിയോട് അസൂയുള്ളവളായി തീരുകയും അങ്ങനെ എന്താണ്, സ്വന്തം വയറ്റില് മർദ്ദിച്ചത് കൊണ്ട് ഒരു മാംസപിണ്ഡത്തെയാണ് ആർക്ക് പ്രസവിക്കാൻ സാധിച്ചത്? ഗാന്ധാരിക്ക് പ്രസവിക്കാൻ സാധിച്ചത്. അങ്ങനെ വ്യാസദേവന്റെ നിർദ്ദേശപ്രകാരം ആ മാംസപിണ്ഡത്തെ 100 വിഭജിച്ച് ഓരോ ഭാഗവും ഓരോ ആൺകുട്ടികളായിട്ട് വളർച്ച പ്രാപിച്ചു. അങ്ങനെയാണ് 100 പുത്രന്മാര് ആർക്ക് വരുന്നത്? ഗാന്ധാരിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ ആ 100 പുത്രന്മാരെ വളർത്തിയെടുത്തു. കുരുക്ഷേത്ര യുദ്ധം സമയത്ത് ഗാന്ധാരി ഒരിക്കലും എന്തിനെ അനുകൂലിച്ചിരുന്നില്ല? യുദ്ധത്തെ, പാണ്ഡവരോട് യുദ്ധം ചെയ്യുന്നതിന് അനുകൂലിച്ചില്ല എന്ന് മാത്രമല്ല, അവർക്ക് അവകാശപ്പെട്ടത് നൽകാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ധൃതരാഷ്ട്ര യുദ്ധത്തിന് കാരണമായി മാറിയ ധൃതരാഷ്ട്രയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ സ്വന്തം പുത്രന്മാർക്കും പാണ്ഡവർക്കും അവകാശപ്പെട്ടത് നൽകാനായിട്ട് ഗാന്ധാരി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധത്തിൽ തന്റെ എല്ലാ മക്കളും മരണപ്പെട്ടപ്പോൾ അത്യധികം ബാധിക്കപ്പെട്ട അവർ ഭീമസേനനെ, യുധിഷ്ഠിരനെ ശപിക്കാൻ ഒരുങ്ങിയപ്പോൾ വ്യാസദേവൻ അവരതിൽ നിന്ന് തടഞ്ഞു. ദുര്യോധനന്റെയും ദുശാസനന്റെയും മൃത്യുവിൽ ശ്രീകൃഷ്ണ സമക്ഷം ഗാന്ധാരിയുടെ വിലാപം അത്യന്തം ദയനീയമായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അതീന്ദ്രിയ സന്ദേശങ്ങളാൽ അവരെ സാന്ത്വനിപ്പിച്ചു. കർണന്റെ മൃത്യുവിലും അവർ തുല്യ ദുഃഖിതയായിരുന്നു. കർണപത്നിയുടെ വിലാപത്തെ കുറിച്ച് അവർ ശ്രീകൃഷ്ണ ഭഗവാനോട് വിവരിച്ചു. പിന്നീട് സ്വർഗലോകങ്ങളിലേക്ക് ഉന്നതി പ്രാപിച്ച മൃതരായ പുത്രന്മാരെ കാട്ടിക്കൊടുക്കവേ ശ്രീല വ്യാസദേവൻ അവരെ സാന്ത്വനിപ്പിച്ചു. ഗംഗയുടെ ഉത്ഭവസ്ഥാനത്തിനരികിൽ ഹിമാലയത്തിലെ വനത്തിൽ തന്റെ പതിയോടൊപ്പം മരണം വരിച്ച ഗാന്ധാരി ഒരു കാട്ടുതീയിൽ എരിഞ്ഞടങ്ങി. തന്റെ വലിയച്ഛന്റെയും വലിയമ്മയുടെയും മരണാനന്തര സംസ്കാര കർമ്മങ്ങൾ മഹാരാജാവ് യുധിഷ്ഠിരൻ നിർവഹിച്ചു. ഇവിടെ പറയുന്നത്, കുരുക്ഷേത്ര യുദ്ധം നടന്ന സമയത്ത് ഗാന്ധാരിയുടെ മക്കളും എല്ലാം മരണപ്പെട്ടപ്പോ അത് വളരെയധികം ആരെ ബാധിച്ചു? ഗാന്ധാരിയെ ബാധിച്ചു. അങ്ങനെ ഭീമസേനനെ യുധിഷ്ഠിരനെ ശപിക്കാൻ ഒരുങ്ങി. പക്ഷെ വ്യാസദേവൻ അതിൽ നിന്ന് തടഞ്ഞു. ഇത് മാത്രമല്ല, ദുര്യോധന ദുശാസനന്റെ മൃത്യുവിൽ ഭഗവാനോട് ഗാന്ധാരി വളരെയധികം ദേഷ്യത്തോടെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഗാന്ധാരിയുടെ വിലാപം വളരെ ദയനീയമായിട്ടാണ് പറയുന്നത്. അങ്ങനെ ഭഗവാൻ അതീന്ദ്രിയമായ സന്ദേശം കൊണ്ട് ഗാന്ധാരിയെ സ്വാന്തനിപ്പിച്ചു. പിന്നെ കർണന്റെ മൃത്യുവിലും തുല്യ ദുഃഖം ആർക്കുണ്ടായിരുന്നു? ഗാന്ധാരിക്ക് ഉണ്ടായിരുന്നു. കർണന്റെ പത്നിയുടെ വിലാപത്തെ കുറിച്ച് ശ്രീകൃഷ്ണ ഭഗവാനോട് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രല്ല, വ്യാസദേവൻ തന്റെ മക്കളെ, ഗാന്ധാരിയുടെ മക്കള് മരണത്തിന് ശേഷം ആ പുത്രന്മാര് സ്വർഗലോകങ്ങളിലേക്ക് ഉന്നതി പ്രാപിച്ചത് കാട്ടിക്കൊടുത്തിട്ട് അവരെ സ്വാന്തനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് എന്താണ് പറയുക, ഗംഗയുടെ ഉത്ഭവസ്ഥാനത്തിനരികെ ഗാന്ധാരി ഒരു കാട്ടില് തീയില് പെട്ടിട്ടാണ് ഭർത്താവിനോടൊപ്പം മരണമടയുന്നത്. പിന്നെ അതിനുശേഷം അവരുടെ സംസ്കാര ചടങ്ങുകളെല്ലാം യുധിഷ്ഠിര മഹാരാജാവാണ് നിർവഹിക്കുന്നത്. ഇനി അടുത്തത് പൃഥ, കുന്തി ദേവിയെ കുറിച്ച് പറയാണ്. മഹാരാജാവ് ശൂരസേനന്റെ പുത്രിയും ശ്രീകൃഷ്ണ പിതാവായ വസുദേവരുടെ സഹോദരിയുമാണ് പൃഥ. പിന്നീട് മഹാരാജാവ് കുന്തി ഭോജൻ ദത്തെടുക്കിയാൽ അവർ കുന്തി എന്ന് അറിയപ്പെടുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ വിജയശക്തിയുടെ അവതാരമാണ് അവർ.
ഭഗവാന്റെ വിജയശക്തിയുടെ അവതാരമാണ് കുന്തി ദേവി. ഉയർന്ന ലോകങ്ങളിലെ സ്വർഗനിവാസികൾ കുന്തി ഭോജന്റെ കൊട്ടാരം സന്ദർശിക്കുന്നത് പതിവായിരുന്നു. അപ്പോൾ കുന്തി അവരുടെ സ്വീകരണത്തിനായി നിയുക്തയാക്കപ്പെട്ടിരുന്നു. ഒരിക്കൽ മഹായോഗിയായ ദുർവാസ മഹർഷിയെയും സേവിക്കാനിടയായ കുന്തിയുടെ ആത്മാർത്ഥമായ സേവനത്തിൽ സംപ്രീതനായ ദുർവാസ മഹർഷി കുന്തി ദേവി ആഗ്രഹിക്കുന്ന ഏതു ദേവനെയും ക്ഷണിച്ചു വരുത്തുന്നതിന് സാധ്യമാകുന്ന ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ജിജ്ഞാസ കാരണമായി അവർ ഉടൻ തന്നെ സൂര്യദേവനെ വിളിച്ചു വരുത്തി. എന്നാൽ കുന്തി ദേവിയുമായി ഇണചേരാനുള്ള സൂര്യദേവന്റെ ഇംഗിതത്തിന് അവർ വിസമ്മതിച്ചു. എന്നാൽ സൂര്യദേവൻ അവരുടെ കന്യകാത്വത്തിന് നാശം സംഭവിക്കുകയില്ലെന്ന വാഗ്ദാനം നൽകിയാൽ കുന്തി സമ്മതിച്ചു. ആ കൂടിച്ചേരലിന്റെ ഫലമായി അവൾ ഗർഭിണിയായി തീരുകയും കർണന് ജന്മം നൽകുകയും ചെയ്തു. സൂര്യന്റെ അനുഗ്രഹത്താൽ വീണ്ടും കന്യകയായി തീർന്നവൾ മാതാപിതാക്കളെ ഭയന്ന് നവജാത ശിശുവായ കർണനെ ഉപേക്ഷിച്ചു. ഇവിടെ കുന്തി ദേവിയെ കുറിച്ച് പറയുന്നത് മഹാരാജാവ് ശൂരസേനന്റെ മകളാണ് കുന്തി ദേവി. മാത്രല്ല വസുദേവരുടെ സഹോദരിയും കൂടിയാണ്. വൃഥ എന്നാണ് കുന്തി ദേവിയുടെ പേര്. പിന്നീട് അതിനുശേഷം കുന്തി ഭോജൻ ദത്തെടുത്തത് കൊണ്ടാണ് കുന്തി എന്നുള്ള പേര് വന്നത്. ഭഗവാന്റെ വിജയശക്തിയുടെ അവതാരമായിട്ടാണ് ആരെ പറയുന്നത്? കുന്തി ദേവിയെ പറയുന്നത്. ഉയർന്ന ലോകത്തിലെ സ്വർഗനിവാസികള് കുന്തി ഭോജന്റെ കൊട്ടാരം സന്ദർശിക്കുന്നത് പതിവായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ട സ്വീകരണം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതും അവരെ സേവിച്ചിരുന്നത് കുന്തി ദേവി ആണ് അതിനു വേണ്ടിയിട്ട് നിയുക്തയാക്കപ്പെട്ടിരുന്നത്. അങ്ങനെ ഒരിക്കൽ ദുർവാസ മഹർഷിയെ സേവിക്കാൻ ഇടയായപ്പോ കുന്തി ദേവിയുടെ ആത്മാർത്ഥമായ സേവനത്തിൽ പ്രീതനായിക്കൊണ്ട് ദുർവാസ മഹർഷി കുന്തി ദേവിക്ക് ഒരു വരം നൽകാണ്. ഒരു മന്ത്രം ചൊല്ലിക്കൊടുക്കാണ്. ആ മന്ത്രം എങ്ങനെയാണ്? ആഗ്രഹിക്കുന്ന ഏതു ദേവനെയും ക്ഷണിച്ചു വരുത്താം എന്നുള്ളതായിരുന്നു മന്ത്രം. അങ്ങനെ അത് ചെയ്തു നോക്കാൻ വേണ്ടിയിട്ട് ജിജ്ഞാസ കൊണ്ട് സൂര്യദേവനെ വിളിച്ചു വരുത്താണ്. അങ്ങനെ സൂര്യദേവനിൽ നിന്ന് കുന്തി ദേവിക്ക് ഉണ്ടാകുന്ന മകനാണ് കർണൻ. അതിനുശേഷം മാതാപിതാക്കളെ ഭയന്ന് നവജാത ശിശുവായിട്ടുള്ള കർണനെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് യഥാർത്ഥ സ്വയംവര വേളയിൽ കുന്തി ദേവി പാണ്ഡുവിനെ സ്വന്തം പതിയായിട്ട് തെരഞ്ഞെടുത്തു. അതിനുശേഷം പിന്നെ വിവാഹം കഴിക്കുന്നത് പാണ്ഡുവിനെയാണ് സ്വന്തം പതിയായിട്ട് തെരഞ്ഞെടുക്കുന്നത്. പിൽക്കാലത്ത് മഹാരാജാവ് പാണ്ഡു കുടുംബജീവിതത്തിൽ നിന്നും വിരമിച്ച് വാനപ്രസ്ഥം സ്വീകരിക്കാൻ ആഗ്രഹിച്ചു. അത്തരമൊരു ജീവിതം സ്വീകരിക്കുന്നതിന് കുന്തി ദേവി തന്റെ പതിയെ അനുവദിച്ചില്ല. എന്നാൽ അവസാനം പാണ്ഡു മഹാരാജാവ് തന്റെ ഉചിതരായ വ്യക്തിത്വങ്ങളിൽ നിന്നും പുത്രന്മാരെ സ്വീകരിച്ച് മാതാവായി തീരാൻ കുന്തിക്ക് അനുവാദം നൽകി. ഭർത്താവിന്റെ നിർദ്ദേശം ആദ്യം കുന്തി സ്വീകരിച്ചില്ലെങ്കിലും പാണ്ഡു സ്പഷ്ടമായ ദൃഷ്ടാന്തങ്ങൾ നിരത്തിയപ്പോൾ അവർ സമ്മതിച്ചു. അപ്രകാരം ദുർവാസ മുനി സമ്മാനിച്ച മന്ത്രശക്തിയാൽ കുന്തി ധർമ്മരാജനിൽ നിന്നും യുധിഷ്ഠിരനും വായുദേവനിൽ നിന്നും ഭീമനും സ്വർഗാധിപനായ ഇന്ദ്രനിൽ നിന്ന് അർജുനനും ജന്മം നൽകി. മറ്റു രണ്ട് പുത്രന്മാരായ നകുലനും സഹദേവനും മാദ്രിയിൽ പാണ്ഡുവിന് ജന്മം കൊണ്ടവരായിരുന്നു. പിന്നീട് മഹാരാജാവ് പാണ്ഡുവിന് ചെറുപ്പത്തിൽ മൃത്യു സംഭവിക്കിയാൽ ദുഃഖാധിക്യത്താൽ കുന്തി മോഹാലസ്യപ്പെട്ടു. പാണ്ഡുവിന്റെ സഹപത്നിമാരായ കുന്തിയും മാദ്രിയും ചേർന്ന് കുന്തി പ്രായപൂർത്തിയാകാത്ത 5 പുത്രന്മാരുടെ അതായത് പാണ്ഡവരുടെ പരിപാലനത്തിനായി ജീവിക്കണമെന്നും മാദ്രി സതി അനുഷ്ഠിച്ച് സ്വമേധയാ പതിയുടെ ഉടലിനൊപ്പം ചിതയിൽ പ്രവേശിക്കണമെന്നുള്ള തീരുമാനത്തിലെത്തി. തദവസരത്തിൽ അവിടെ സന്നിഹിതനായിരുന്ന ശതശൃംഖരെ പോലുള്ള ശ്രേഷ്ഠരായ ഋഷിമാർ അവരുടെ ഈ തീരുമാനത്തെ അംഗീകരിക്കുകയും ചെയ്തു. കൂടെ കുന്തി ദേവി പാണ്ഡുവിനെ വിവാഹം കഴിച്ചു. അങ്ങനെ അതിനുശേഷം പാണ്ഡു രാജാവ് കുടുംബജീവിതത്തിൽ നിന്ന് വിരമിച്ച് വാനപ്രസ്ഥം സ്വീകരിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അത്തരമൊരു ജീവിതം സ്വീകരിക്കുന്നതിന് ആര് സമ്മതിച്ചില്ല? കുന്തി ദേവി സമ്മതിച്ചില്ല. അതിനുശേഷം പാണ്ഡു മഹാരാജാവ് പുത്രന്മാരെ സ്വീകരിച്ച് മാതാവായി തീരാനായിട്ട് കുന്തിക്ക് അനുവാദം കൊടുത്തു. പക്ഷെ ഭർത്താവിന്റെ നിർദ്ദേശം കുന്തി സ്വീകരിച്ചെങ്കിലും പിന്നെ സ്വീകരിച്ചില്ല. പക്ഷെ പാണ്ഡു അതിന്റെ കാരണങ്ങൾ പറഞ്ഞപ്പോ കുന്തി ദേവി സമ്മതിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ദുർവാസ മഹർഷി സമ്മാനിച്ച മന്ത്രശക്തി കൊണ്ട് ധർമ്മരാജനിൽ നിന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് ധർമ്മരാജനിൽ നിന്നും വായുദേവനിൽ നിന്ന് ഭീമനും സ്വർഗാധിപതിയായിട്ടുള്ള ഇന്ദ്രനിൽ നിന്ന് അർജുനനും ജന്മം നൽകി. പിന്നീട് 2 പുത്രന്മാര് നകുലനും സഹദേവനും ആരിലുള്ളതാണ്? മാദ്രിയിലാണ്. മാദ്രിക്കും ഇതേപോലെ തന്നെ ഈ മന്ത്രത്തിലൂടെയാണ് മാദ്രിക്കും ഉണ്ടായത്? അശ്വിനികുമാരാണ് നകുലന്റെ സഹദേവന്റെ പിതാവ്. അങ്ങനെ ജന്മം നൽകി മാദ്രിയിൽ ജന്മം കൊണ്ടവരായിരുന്നു നകുലനും സഹദേവനും. പിന്നീട് മഹാരാജാവ് പാണ്ഡുവിന് ചെറുപ്പത്തിൽ മൃത്യു സംഭവിക്കുമ്പോൾ
ദുഃഖാധിക്യത്തിൽ കുന്തി മൊഹാലസ്യപ്പെട്ട് വീഴുകയും അതിനുശേഷം ഈ 5 പുത്രന്മാർ ഇവർ രണ്ടുപേരും മാദ്രിയും കുന്തി ദേവിയും ഒരുമിച്ചെടുത്തൊരു തീരുമാനം. അങ്ങനെയാണ് മാദ്രി എന്ത് ചെയ്യുന്നത്? സദ്യ അനുഷ്ഠിച്ച് സ്വമേധയാ പതിയുടെ ഉടലിനൊപ്പം പോകാമെന്നും മക്കളെ 5 പുത്രന്മാരെ പരിപാലനത്തിനായിട്ട് ആര് ജീവിക്കണമെന്ന് തീരുമാനിച്ചു? കുന്തി ദേവി ജീവിക്കാനായിട്ടും തീരുമാനിച്ചു. അത് അവിടെ ഉണ്ടായിരുന്ന ശതശൃംഖനെ പോലുള്ള ശ്രേഷ്ഠരായിട്ടുള്ള ഋഷിമാർ അതിനെ അംഗീകരിക്കുകയും ചെയ്തു, അത്തരത്തിലുള്ള തീരുമാനത്തെ. പിൽക്കാലത്ത് ദുര്യോധനന്റെ ഉപജാപങ്ങളാൽ പാണ്ഡവർ രാജ്യഭ്രഷ്ടരാക്കപ്പെട്ടപ്പോൾ കുന്തി പുത്രന്മാരെ അനുഗമിക്കുകയും ആ കാലഘട്ടത്തുണ്ടായ എല്ലാവിധ ക്ലേശങ്ങളും തുല്യമായി അനുഭവിക്കുകയും ചെയ്തു. വനവാസ കാലത്ത് രാക്ഷസ കന്യകയായ ഹിഡിംബ ഭീമസേനനെ ഭർത്താവായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു. ഭീമൻ നിരസിച്ചപ്പോൾ അവൾ കുന്തി ദേവിയെയും യുധിഷ്ഠിരനെയും സമീപിച്ചു. അവർ ഹിഡിംബയുടെ അപേക്ഷ സ്വീകരിക്കാനും അവൾക്കൊരു പുത്രനെ നൽകാനും ഭീമനോട് ആജ്ഞാപിച്ചു. ആ സംയോഗത്തിന്റെ ഫലമായി ഘടോൽഗജൻ ജന്മമെടുക്കുകയും അദ്ദേഹം പിതാവിനോടൊപ്പം കൗരവർക്കെതിരായ അതിധീരമായ പോരാടുകയും ചെയ്തു. ആ വനവാസ കാലത്ത് ഭഗൻ എന്ന അസുരനാൽ വിഷമാവസ്ഥയിലായ അവർ ഒരു ബ്രാഹ്മണ കുടുംബത്തോടൊപ്പം വസിച്ചിരുന്നു. അതിനുശേഷം ദുര്യോധനന്റെ ഉപജാപങ്ങളാൽ പാണ്ഡവർ രാജ്യഭ്രഷ്ടരാക്കപ്പെട്ട സമയത്ത് കുന്തി പുത്രന്മാരോടൊപ്പം പോയി. അങ്ങനെ അവര് ആ കാലഘട്ടത്ത് അനുഭവിച്ച എല്ലാ ക്ലേശങ്ങളും തുല്യമായിട്ട് തന്നെ അവരൊക്കെ അനുഭവിച്ചു. അങ്ങനെ വനവാസ സമയത്ത് രാക്ഷസ കന്യകയായിട്ടുള്ള ഹിഡിംബി ഭീമസേനനെ ഭർത്താവായിട്ട് ലഭിക്കാനായിട്ട് ആഗ്രഹിച്ചു. പക്ഷെ ഭീമസേന അത് നിരസിച്ചപ്പോ കുന്തി ദേവിയും യുധിഷ്ഠിരനെയും സമീപിച്ച് അവരുടെ അപേക്ഷ പ്രകാരം ആരാണ് ഭീമനോട് പറയാണ് ചെയ്യുന്നത്, ഒരു പുത്രനെ നൽകാനായിട്ട്. അങ്ങനെയാണ് ഘടോൽഗജൻ ജന്മമെടുക്കുന്നത്. അങ്ങനെ ഘടോൽഗജൻ കൗരവർക്കെതിരായിട്ടുള്ള യുദ്ധത്തില് ഭീമനോടൊപ്പം ധീരമായിട്ട് പോരാടി വനവാസ കാലത്ത് ഭഗൻ എന്ന് പറഞ്ഞൊരു അസുരനെ കൊണ്ട് വിഷമാവസ്ഥയിലായ അവർ ഒരു ബ്രാഹ്മണ കുടുംബത്തോടൊപ്പം വസിച്ചിരുന്നു. അങ്ങനെ ഭഗാസുരൻ സൃഷ്ടിക്കുന്ന ഉപദ്രവങ്ങളിൽ നിന്നും ബ്രാഹ്മണ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് ആ അസുരനെ വധിക്കാനായിട്ട് കുന്തി ഭീമനോട് ആജ്ഞാപിച്ചു. പാഞ്ചാല ദേശത്തേക്ക് യാത്രയാവാൻ കുന്തി യുധിഷ്ഠിരനോട് നിർദ്ദേശിച്ചു. ഈ പാഞ്ചാല ദേശത്തിൽ വെച്ച് ദ്രൗപദിയെ അർജുനൻ സ്വന്തമാക്കി. എന്നാൽ കുന്തിയുടെ ആജ്ഞാപ്രകാരം പഞ്ചപാണ്ഡവരും ഒരുപോലെ ദ്രൗപദി അഥവാ പാഞ്ചാലിയുടെ ഭർത്താക്കന്മാരായി തീർന്നു. വ്യാസദേവന്റെ സാന്നിധ്യത്തിൽ പാഞ്ചാലി പഞ്ചപാണ്ഡവരെയും വിവാഹം ചെയ്തു. തന്റെ ആദ്യ പുത്രനായ കർണൻ അതിൽ ഓഡിയോ ഇല്ല. കൃഷ്ണ മാതാജി സ്ട്രക്കായിപ്പോയി. മാതാജിയുടെ നെറ്റ് പോയി മാതാജിയുടെ. ഹരേ കൃഷ്ണ മാതാജി കിട്ടുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. വരും. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നെറ്റ് പോയി പെട്ടെന്ന് അല്ലേ? പെട്ടെന്ന് സ്റ്റക്കായി. അയ്യോ നെറ്റ് പോയല്ലോ. കുന്തി ദേവി അനന്തരം ഗാന്ധാരിയോടൊപ്പം കഠിന തപശ്ചര്യകൾ അനുഷ്ഠിക്കാൻ അവർ വനത്തിലേക്ക് യാത്രയായി. ഓരോ 30 ദിവസത്തിനും ശേഷം മാത്രം ഭക്ഷണം കഴിച്ചിരുന്ന അവർ ഒടുവിൽ തീവ്രമായ ധ്യാനത്തിൽ ഉപവിഷ്ടയാവുകയും പിന്നീട് കാട്ടുതീയിൽ എരിഞ്ഞടങ്ങുകയും ചെയ്തു. അപ്പൊ ഇവിടെ കുന്തി ദേവിയെ കുറിച്ചും എന്താ പറയണത്? കുന്തി ദേവി അസുരനെ രക്ഷിക്കാനായിട്ട്, അതായത് ബകാസുരൻ സൃഷ്ടിച്ച
ഉപദ്രവങ്ങളിൽ നിന്നും ബ്രാഹ്മണ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് ആ അസുരനെ വധിക്കാൻ കുന്തി ഭീമനോട് പറഞ്ഞു. പിന്നെ പാഞ്ചാല ദേശത്തേക്ക് യാത്രയാവാൻ യുധിഷ്ഠിരനോട് നിർദ്ദേശിച്ചു. അങ്ങനെ പാഞ്ചാല ദേശത്തിൽ വെച്ചിട്ടാണ് ദ്രൗപദി അർജുനൻ സ്വന്തമാക്കുന്നതും. കുന്തി ദേവിയുടെ നിർദ്ദേശപ്രകാരമാണ് പഞ്ചപാണ്ഡവരും ഒരുപോലെ ദ്രൗപദി അഥവാ പാഞ്ചാലിയുടെ ഭർത്താക്കന്മാരായി തീരുന്നതും. വ്യാസദേവന്റെ സാന്നിധ്യത്തില് പാഞ്ചാലി പഞ്ചപാണ്ഡവരെ വിവാഹം ചെയ്യുന്നത്. പിന്നെ പക്ഷെ എന്നിരുന്നാലും ആരെ ഒരിക്കലും മറന്നിരുന്നില്ല, ആദ്യത്തെ പുത്രനായിട്ടുള്ള കർണനെ കുന്തി ദേവി ഒരിക്കലും മറന്നിരുന്നില്ല. കുരുക്ഷേത്രത്തില് കർണന്റെ മരണം സംഭവിച്ചപ്പോ അവര് വിലപിക്കുകയും മഹാരാജാവ് പാണ്ഡുവിന്റെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തനിക്കുണ്ടായ മൂത്ത പുത്രനാണ് കർണൻ എന്ന് മറ്റുള്ള പുത്രന്മാരോട് പറയുകയും ചെയ്തിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ഭഗവാൻ സ്വന്തം സ്വഭവനത്തിലേക്ക് മടങ്ങി പോകുമ്പോൾ ഭഗവാനോടുള്ള കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ അതിമനോഹരമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്, നമ്മൾ കേട്ടതല്ലേ. അനന്തരം കാന്താരിയോടൊപ്പം കഠിന തപശ്ചര്യകൾ അനുഷ്ഠിക്കാനായിട്ട് വനത്തിലേക്ക് പോയി. ആ വനത്തിൽ എങ്ങനെയാ ഭക്ഷണം പറഞ്ഞത്? 30 ദിവസത്തിന് ശേഷം ഓരോ മാസം, ഒരു മാസത്തിൽ ഒരു ദിവസമാണ് ഓരോ മാസം ഭക്ഷണം കഴിച്ചിരുന്നവർ ഈ കാട്ടുതീയില് എരിഞ്ഞടങ്ങുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു ചോദ്യം, ഭഗവാൻ കൂടെ ഉണ്ടായിട്ടും ഈ കാട്ടില് തീയിൽ ഇടപെടേണ്ടി വന്നു കുന്തി ദേവിക്ക്. ഇത്രയും ഭഗവാനെ സ്തുതിച്ചിട്ടും ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നിട്ടും അല്ല, അത് കാട്ടില് ശക്തി യോഗ ശക്തി കൊണ്ട് ഉണ്ടാക്കിയതാണത്. നിർത്തല്ലേ നമുക്കൊന്ന് ഹരേഷ്ണ. ധൃതരാഷ്ട്രക്ക് യോഗശക്തികൾ ഉണ്ടല്ലോ, ആ യോഗശക്തി കൊണ്ടാണ് ആ കാട്ടു തീ ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് ഇവര് 3 പേരും ആ തീയില് എരിഞ്ഞു പോകുന്നത്. വിതുരരുണ്ടായിരുന്നു, വിതുരരാണ് സഞ്ജയന, ആരുണ്ടായിരുന്നു? അവരോട് ഓടി പോകാൻ പറഞ്ഞിട്ട് ഇവര് 3 പേരാണ് തീയില് വരുന്നത്, ഗാന്ധാരിയും കുന്തിയും പിന്നെ ധൃതരാഷ്ട്രം. ഓക്കെ. അത് ഈ ശരിക്കും നമ്മള് കാണുന്ന ഈ തീയല്ല, അത് കറക്റ്റ് ആയിട്ട് ആത്മീയമായിട്ട് വരുന്ന തീയാണെന്ന് അങ്ങനെ വരുന്നുണ്ട്. ഭഗവാൻ കൂടെ ഉണ്ടാകുമ്പോ ചിലപ്പോ അങ്ങനെയായിരിക്കും, ആത്മീയായിട്ടുള്ള തീയായിരിക്കും. അല്ല, യോഗ കൊണ്ട് അഗ്നി